നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 10 വ്യാഴാഴ്ച 2024. പ്രധാന ഓൺലൈൻ വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമേകം. ദേശാഭിമാനിയിൽ നിന്ന് മോദി ഭരണത്തിൽ രാജ്യം അക്കാദമിക സ്വാതന്ത്ര്യ സൂചികയിൽ കൂപ്പുകുത്തിയതായി സ്കോളേഴ്സ് അറ്റ് റിസ്കിൻ്റെ SAR റിപ്പോർട്ട്. 2013 പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന വിഭാഗത്തിലായിരുന്നു രാജ്യം. 10 വർഷം കഴിഞ്ഞ് 2023 പരിപൂർണ നിയന്ത്രണം എന്ന വിഭാഗത്തിലേക്ക് അധപ്പതിച്ചു. SAR അക്കാദമിക് ഫ്രീഡം മോണിറ്ററിംഗ് പ്രൊജക്ട് പുറത്തുവിട്ട ഫ്രീ ടു തിങ്ക് 2024 റിപ്പോർട്ടാണ് ഇന്ത്യയെ ഇത്തരത്തിൽ വിമർശിച്ചത്. അടിസ്ഥാന പലിശ നിരക്കുകളിൽ മാറ്റമില്ലാതെ പണനയം റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ചു. റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന ഹ്രസ്വകാല വായ്പയുടെ പലിശ നിരക്കായ റിപ്പോ 6.5% തുടരും. അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡ് റിസർവ് കഴിഞ്ഞ മാസം 0.5% പലിശ നിരക്ക് കുറച്ചതും ഈ വർഷം വീണ്ടും നിരക്ക് കുറയ്ക്കുമെന്ന ഫെഡ് റിസർവിൻ്റെ സൂചനയും റിസർവ് ബാങ്ക് കണക്കിലെടുത്തിട്ടില്ല. തുടർച്ചയായ 10ാം തവണയാണ് റിപ്പോ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തുന്നത്. റിസർവ് ബാങ്ക് പുതിയ പണനയത്തിൽ ഡിജിറ്റൽ പണമിടപാട് സംവിധാനമായ UPIയിലെ ഇടപാട് പരിധി വർദ്ധിപ്പിച്ചു. ഇന്റർനെറ്റും സ്മാർട്ട് ഫോണും ഇല്ലാതെ ഫീച്ചർ ഫോണുകളിലൂടെ പണമിടപാട് നടത്താവുന്ന UPI 123 പേയിൽ ഒറ്റത്തവണ പരമാവധി പരിധി 5,000 രൂപയായിരുന്നത് 10,000 രൂപയാക്കി ഉയർത്തി. ചെറിയ തുകകളുടെ ഇടപാട് നടത്തുന്നവർക്കായി നടപ്പാക്കിയ UPI ലൈറ്റിൽ ഓരോ ഇടപാടിലും നിലവിൽ പരമാവധി 500 രൂപയാണ്. ഇത് 1,000 രൂപയാക്കും. UPI ലൈറ്റ് വാലറ്റിൽ സൂക്ഷിക്കാവുന്ന തുകയുടെ പരിധി 2,000 രൂപയിൽ നിന്ന് 5,000 രൂപയാക്കുമെന്നും റിസർവ് ബാങ്ക് ഗവർണർ പറഞ്ഞു. KM മാണിയുടെ രാഷ്ട്രീയ ദർശനങ്ങൾ അംഗീകരിക്കുന്ന ഏവരുടെയും മുന്നിൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണെന്ന് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി. കേരള കോൺഗ്രസ് 60ാം ജന്മദിന സമ്മേളനം കോട്ടയത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അധ്വാനവർഗ സിദ്ധാന്തത്തിന്റെ പ്രത്യയശാസ്ത്രം സ്വീകരിക്കുന്ന വ്യക്തികൾക്കും കൂട്ടായ്മകൾക്കും പാർട്ടിയിലേക്ക് കടന്നുവരാം. പിളർപ്പുകളുടെ കാലം കഴിഞ്ഞെന്നും കർഷക വിഷയങ്ങളിൽ യോജിച്ചു നിന്ന് സംസ്ഥാന താൽപര്യങ്ങൾക്കായി പ്രവർത്തിക്കുകയാണ് വേണ്ടതെന്നും ജോസ് കെ മാണി പറഞ്ഞു. പാർട്ടി ആസ്ഥാനത്ത് ജോസ് കെ മാണി പതാക ഉയർത്തി. KM മാണിയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി കേക്ക് മുറിച്ച് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. കോഴിക്കോട് കൊടുവള്ളിയിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് MK മുനീർ MLA നിയമസഭയിൽ പറഞ്ഞത് കള്ളമെന്ന് വ്യക്തമാവുന്നു. കൊഫേപോസ നിയമപ്രകാരം ജയിലിലടച്ച മുസ്ലിം യൂത്ത് ലീഗ് പ്രാദേശിക നേതാവ് അബു ലൈസിനെ കുറ്റവിമുക്തനാക്കിയെന്നും നിലവിൽ കേസുകൾ ഇല്ലെന്നുമായിരുന്നു മുനീർ നിയമസഭയിൽ വാദിച്ചത്. എന്നാൽ അമാന എംബ്രേസ് പദ്ധതി ഗവേണിംഗ് ബോഡി അംഗമായ അബു ലൈസിന്റെ കാര്യത്തിൽ മുനീറിന്റെ നിലപാട് സത്യവിരുദ്ധമാണ്. 2013 കരിപ്പൂർ വിമാനത്താവളത്തിൽ വെച്ച് എയർ ഹോസ്റ്റസിൽ നിന്ന് സ്വർണം പിടിച്ച കേസിലെ പ്രതിയും മുഖ്യ ആസൂത്രകനുമായിരുന്നു അബു ലൈസ്. ഈ കേസ് കൊച്ചിയിലെ പ്രത്യേക സാമ്പത്തിക കുറ്റാന്വേഷണ കോടതിയുടെ പരിഗണനയിലാണ്. സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലായവർക്ക് രക്ഷാകവചമൊരുക്കി മുസ്ലിം ലീഗ്. ജില്ലാ പഞ്ചായത്ത് തിരുനാവായ ഡിവിഷൻ അംഗവും ലീഗ് തിരൂർ മണ്ഡലം ട്രഷററുമായ ഫൈസൽ ഇടശ്ശേരി സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലായിട്ടും അയാളെ ഒപ്പം കൂട്ടുന്ന നിലപാടാണ് ലീഗിന്. സ്വർണ്ണക്കടത്തിൽ അറസ്റ്റിലായ CH അബ്ദുൽ കരീമിനെ യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറിയാക്കിയാണ് നേതൃത്വം സ്നേഹം പ്രകടിപ്പിച്ചത്. കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തിൽ PV അൻവർ MLA ആരോപണം പിൻവറ്റി സർക്കാരിനെതിരെ സമരരംഗത്തിറങ്ങിയ ലീഗിന് സ്വന്തം നേതാക്കളുടെ കാര്യത്തിൽ മിണ്ടാട്ടമില്ല. കഴിഞ്ഞ വർഷം August 23 ദുബായിൽ നിന്ന് എമിറേറ്റ്സ് വിമാനത്തിൽ നെടുമ്പാശ്ശേരിയിൽ എത്തിയ ഫൈസലിന്റെ ബാഗിൽ നിന്ന് 48 ലക്ഷം രൂപയുടെ സ്വർണ്ണ ബിസ്ക്കറ്റുകളാണ് കസ്റ്റംസ് പിടിച്ചത്. എന്നാൽ ലീഗ് നേതൃത്വം കസ്റ്റംസിൽ സ്വാധീനം ചെലുത്തി സംഭവം പൂഴ്ത്തുകയായിരുന്നു. പത്രവാർത്തയാകാതിരിക്കാനും ഇടപെടലുകൾ ഉണ്ടായി. സ്വർണ്ണക്കടത്ത് വീണ്ടും ചർച്ചയായതോടെ കേസ് വിവരം പുറത്തറിഞ്ഞത് അങ്ങനെയാണ്. എന്നിട്ടും ഫൈസലിനെതിരെ നടപടിക്ക് ലീഗ് തയ്യാറായിട്ടില്ല. ബുധനാഴ്ച നടന്ന ജില്ലാ പഞ്ചായത്ത് യോഗത്തിലും അദ്ദേഹം പങ്കെടുത്തു. ഹജ്ജ് തീർത്ഥാടനത്തിനുമായി കൊണ്ടുപോകാമെന്ന് വാഗ്ദാനം നൽകി കോടികൾ തട്ടിയ യൂത്ത് ലീഗ് നേതാവ് ഒളിവിൽ.
യൂത്ത് ലീഗ് തിരൂരങ്ങാടി മുനിസിപ്പൽ ട്രഷറർ ചെമ്മാട് ദാറുൽ ഈമാൻ ഹജ്ജ് ഗ്രൂപ്പ് ഉടമ പന്തീരങ്ങാടി വലിയ പീടിയേക്കൽ അഫ്സൽ ആണ് 120 പേരിൽ നിന്നായി 8 കോടിയോളം രൂപ തട്ടിയെടുത്തത്. വഞ്ചിക്കപ്പെട്ടവർ ചെമ്മാട് യോഗം ചേർന്ന് കൂട്ടായ്മ രൂപീകരിച്ച് തിരൂരങ്ങാടി പോലീസിൽ പരാതി നൽകി. 5.5 ലക്ഷം മുതൽ 7 ലക്ഷം രൂപ വരെയാണ് ഒരാളിൽ നിന്ന് തട്ടിയത്. പെരിയാർ കടുവാസങ്കേതത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ വരുന്ന ജനവാസ മേഖലകളായ പമ്പാവാലി, ഏഞ്ചൽ വാലി പ്രദേശങ്ങളും തട്ടേക്കാട് പക്ഷി സങ്കേതത്തിനകത്ത് വരുന്ന ജനവാസ മേഖലകളും വന്യജീവി സങ്കേതത്തിൻ്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് സംസ്ഥാന സർക്കാരിൻ്റെയും സംസ്ഥാന വന്യജീവി ബോർഡിൻ്റെയും ശുപാർശ കേന്ദ്ര വന്യജീവി ബോർഡ് തത്വത്തിൽ അംഗീകരിച്ചു. കേന്ദ്ര വന്യജീവി ബോർഡിൻ്റെ ബുധനാഴ്ചത്തെ യോഗത്തിലാണ് ഇത്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള സംഘം സ്ഥലപരിശോധനയ്ക്ക് എത്തും. വസ്തുതകൾ പരിശോധിച്ച ശേഷം ബോർഡിൻ്റെ അടുത്ത യോഗം തുടർ നടപടികളിലേക്ക് കടക്കും. നിർദ്ദിഷ്ട എരുമേലി ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിൻ്റെ നിർമ്മാണത്തിന് മുന്നോടിയായുള്ള സാമൂഹികാഘാത പഠനത്തിന് തുടക്കമായി. തൃക്കാക്കര ഭാരതമാതാ കോളേജിലെ സോഷ്യൽ വർക്ക് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ആര്യചന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള 15-അംഗ സംഘമാണ് പഠനം തുടങ്ങിയത്. ടീമിൻ്റെ ചെയർപേഴ്സൺ സോഷ്യൽ വർക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ഷീന രാജൻ ഫിലിപ്പാണ് ചെയർപേഴ്സൺ. എരുമേലി തെക്ക് മണിമല വില്ലേജുകളിലെ 2570 ഏക്കർ സ്ഥലത്താണ് പഠനം നടത്തുക. പ്രദേശവാസികളെ പദ്ധതി ഏതൊക്കെ രീതിയിൽ ബാധിക്കും എന്നത് സംബന്ധിച്ച പഠനമാണ് നടത്തുന്നത്. പഠനം 3 മാസത്തിനകം പൂർത്തിയാക്കാനാണ് സർക്കാരിൻ്റെ നിർദ്ദേശം. തൃശൂർ പൂരം അട്ടിമറിക്ക് പിന്നിൽ ഇടപെടലുകൾ നടത്തിയത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന BJP നേതാവ് ബി ഗോപാലകൃഷ്ണന്റെ പരസ്യ പ്രസംഗത്തിനെതിരെ അന്വേഷണം ആരംഭിച്ചു. RSS പ്രവർത്തകനായ മനോജ് ഭാസ്കർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിലാണ് നടപടി. പരാതിക്കാരൻ്റെ മൊഴി രേഖപ്പെടുത്തിയതിന് പിന്നാലെയാണ് പോലീസിൻ്റെ നീക്കം. അന്വേഷണ ഉദ്യോഗസ്ഥൻ SP സലേഷ് എൻ ശങ്കർ ബി ഗോപാലകൃഷ്ണനെ ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തും. BJP നേതാക്കളുടെ പൂരദിവസത്തെ ഇടപെടലുകളെക്കുറിച്ച് പരസ്യമായി പ്രസംഗിക്കുക വഴി തൃശൂർ പൂരം കലക്കിയതിന് പിന്നിൽ സംഘപരിവാറാണെന്ന് തോന്നിപ്പിച്ച സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ വ്യക്തമായ അന്വേഷണം നടത്തണം എന്നതായിരുന്നു പരാതി. ഉരുൾ ദുരന്തത്തിൻ്റെ കണ്ണീർ താണ്ടിയ വയനാടിന് തിരുവോണ ബമ്പറിൻ്റെ തിളക്കം. ബുധനാഴ്ച നറുക്കെടുത്ത 25 കോടിയുടെ 1-ാം സമ്മാനം വിറ്റത് ബത്തേരിയിലെ NGR ലോട്ടറിയിൽ നിന്ന്. ഭാഗ്യക്കുറിയിൽ ജില്ലയുടെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയാണ് ചുരം കയറി എത്തിയത്. കോടിപതി ആരെന്ന ആകാംക്ഷ ബാക്കിയാകുമ്പോഴും ബമ്പർ കടന്നുപോയ കൈകളും നാട്ടുകാരും ആഹ്ലാദത്തിലാണ്. ബത്തേരി MG റോഡിലെ നാഗരാജുവിൻ്റെ ലോട്ടറി കടയിൽ നിന്ന് 1 മാസം മുമ്പ് വിറ്റ TG 4342222 നമ്പറിനാണ് സമ്മാനം. നാഗരാജു ആകെ വിറ്റത് 800 ബമ്പർ ടിക്കറ്റുകളാണ്. ദിവസവും 4000-ത്തിലധികം ടിക്കറ്റുകൾ ഇവിടെ നിന്ന് വിൽക്കാറുണ്ടെന്നും 1-ാം സമ്മാനം ലഭിച്ച ടിക്കറ്റിൻ്റെ ഉടമ ആരാണെന്ന് ഓർമ്മയില്ലെന്നും നാഗരാജു പറഞ്ഞു. ഭരണവിരുദ്ധ വികാരത്തിൽ വലഞ്ഞ BJPക്ക് ഹരിയാനയിൽ 3-ാം ജയം സമ്മാനിച്ച കോൺഗ്രസിൻ്റെ പിടിപ്പുകേടിനെ രൂക്ഷമായി വിമർശിച്ച് ഇന്ത്യ കൂട്ടായ്മയിലെ പാർട്ടികൾ. BJPയെ വിജയിപ്പിച്ച ഘടകങ്ങളെക്കുറിച്ച് കോൺഗ്രസ് സ്വയം പരിശോധിക്കണമെന്ന് CPIM പോളിറ്റ് ബ്യൂറോ ആവശ്യപ്പെട്ടപ്പോൾ സഹകരിച്ച് മത്സരിച്ചിരുന്നെങ്കിൽ ചിത്രം മാറുമായിരുന്നുവെന്ന് AAP പ്രതികരിച്ചു. തോൽവിയിലേക്ക് നയിച്ച കാരണങ്ങൾ കോൺഗ്രസ് ആഴത്തിൽ പരിശോധിക്കണമെന്ന് നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള ആവശ്യപ്പെട്ടു. സഖ്യകക്ഷികളെ കൂടി ഒപ്പം നിർത്തുന്നതാണ് തൻ്റെ നിലപാടെന്നും ഒമർ പറഞ്ഞു. സഖ്യകക്ഷികളെ യോജിപ്പിച്ച് നിർത്താൻ കോൺഗ്രസ് തയ്യാറാകണമെന്ന് CPI ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ജയിക്കാമെന്ന കോൺഗ്രസ് നിലപാടാണ് തോൽവിക്ക് കാരണമെന്ന് ശിവസേന ഉദ്ധവ് ഗ്രൂപ്പ് നേതാവ് സഞ്ജയ് റാവത്ത് തുറന്നടിച്ചു. ഇത്രയുമാണ് ദേശാഭിമാനി ഓൺലൈൻ വാർത്തകൾ. ഇനി മനോരമയിൽ നിന്നുള്ള ചില ഓൺലൈൻ വാർത്തകൾ കൂടി. ഇന്ത്യയുടെ വിശ്വസ്ത വ്യവസായിക്ക് ടാറ്റയുടെ മുൻ അമരക്കാരന് യാത്രാമൊഴി. ലോകം കീഴടക്കാൻ ടാറ്റയ്ക്ക് കരുത്തേകിയ രത്തൻ ടാറ്റ ഇനി ഓർമ്മ. ടാറ്റ സൺസ് മുൻ ചെയർമാനായ അദ്ദേഹം ഇമെരിറ്റസ് ചെയർമാനായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇന്നലെ രാത്രി 11:30 മരണം സംബന്ധിച്ച് ടാറ്റ സൺസിൽ നിന്ന് ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായത്. രക്തസമ്മർദ്ദം കുറഞ്ഞ് അവശനായ രത്തൻ ടാറ്റയെ തിങ്കളാഴ്ച പുലർച്ചെയാണ് ബ്രീച്ച് കാൻഡി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
തൃശൂർ പൂരം കലങ്ങിയതിലുള്ള സർക്കാരിന്റെ വിശദീകരണത്തിൽ തൃപ്തിയില്ലെന്ന സൂചനയോടെ സിപിഐ തങ്ങളുടെ വാദം നിയമസഭയിൽ ശക്തമായി ഉന്നയിച്ചു. പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ ചർച്ചയിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ സർക്കാരിനു വേണ്ടി മറുപടി നൽകുന്നതിനിടെ ഇടപെട്ട് സംസാരിച്ച സിപിഐ മന്ത്രി കെ രാജൻ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്തു. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പ്രതീക്ഷിച്ചിരിക്കെ പാലക്കാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തിന് മുന്നണികളിലെ ചർച്ചകൾ അന്തിമഘട്ടത്തിൽ. ഇളകിമറിയുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ കൂടുതൽ സൂക്ഷ്മതയോടെ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാണ് മുന്നണി നേതൃത്വങ്ങളുടെ ശ്രമം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അങ്ങേയറ്റം ആകാംക്ഷ ഉയർത്തിയ മത്സരമാണ് നടന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും എൻ ഡി എ സ്ഥാനാർത്ഥി മെട്രോമാൻ ഇ ശ്രീധരനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. വോട്ടെണ്ണലിൻ്റെ അവസാനം വരെ ഇരുമുന്നണികളും മുൾമുനയിലായിരുന്നു. തുടർച്ചയായി മൂന്നാം തവണ പാലക്കാട് യു ഡി എഫിൻ്റെ വിജയക്കൂടി നാട്ടിയാണ് ഷാഫി പറമ്പിൽ പാർലമെൻറ്റിൽ എത്തിയത്. ഉപതെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയമായി പാലക്കാടാണ് കൂടുതൽ ശ്രദ്ധാകേന്ദ്രവും. ഇതുവരെയുള്ള വോട്ട് കണക്കനുസരിച്ച് മണ്ഡലത്തിലെ പ്രധാന എതിരാളികൾ യു ഡി എഫും എൻ ഡി എയും എന്നതും മണ്ഡലത്തിൻ്റെ പ്രത്യേകതയാണ്. വോട്ടിൽ കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തായ സി പി എം ഉപതെരഞ്ഞെടുപ്പിൽ അത് തിരുത്തി കുതിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പി വി അൻവർ ഇഫക്റ്റ് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്തുമെന്ന ആശങ്കയും ഇല്ലാതില്ല. പൂരം തടസ്സപ്പെടുത്താൻ വനം വകുപ്പ് സ്പെഷ്യൽ പ്ലീഡറും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും ഗൂഢാലോചന നടത്തിയെന്നും ഇവർക്കെതിരെ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ട് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറിമാർ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. ആനകളിൽ നിന്ന് തീവട്ടികൾ, താളമേളങ്ങൾ എന്നിവ 50 മീറ്റർ അകലത്തിൽ പിടിക്കണമെന്ന വനം വകുപ്പിന്റെ വിവാദ സർക്കുലറിലെ നിബന്ധനയാണ് പൂരം നടത്തിപ്പിലുണ്ടായ പ്രതിസന്ധിക്ക് പ്രധാന കാരണമെന്ന് നിവേദനത്തിൽ പറയുന്നു. ഗവൺമെന്റ് പ്ലീഡറെ തലസ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തണമെന്നും മറ്റ് ആരോപണ വിധേയരുടെ പ്രവർത്തനങ്ങൾ, വരുമാന സ്രോതസ്, വിദേശ ബന്ധങ്ങൾ, ഫോൺ രേഖകൾ എന്നിവ അന്വേഷിക്കണമെന്നുമാണ് ആവശ്യം. വിവാദങ്ങൾക്ക് ശേഷം നിയമസഭയിലെത്തിയ ആദ്യ ദിനം സഭാമന്ദിരത്തിന് പുറത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ മുഖ്യമന്ത്രിക്കും മന്ത്രി മുഹമ്മദ് റിയാസിനുമെതിരെ ആഞ്ഞടിച്ച് അൻവർ. മുഖ്യമന്ത്രിക്കെതിരെയുള്ള പരാമർശത്തിൽ പിന്നീട് ഖേദപ്രകടനം നടത്തുകയും ചെയ്തു. കള്ളക്കടത്തിന് പിന്നിൽ താനാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ശുദ്ധ തെമ്മാടിത്തരമെന്നും അങ്ങനെയൊരു കാര്യം പിണറായിയല്ല, പിണറായിയുടെ അപ്പന്റെ അപ്പൻ പറഞ്ഞാലും മറുപടി കൊടുത്തിരിക്കുമെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ നാവുപിഴയാണെന്നും ആ അർത്ഥത്തിലല്ല ഉദ്ദേശിച്ചതുമെന്നുമുള്ള വിശദീകരണം പിന്നീട് ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹം നൽകി. പ്രതിപക്ഷത്തെ അമ്പരപ്പിച്ച് തുടർച്ചയായി മൂന്ന് നാൾ അടിയന്തര പ്രമേയത്തിന് ഭരണപക്ഷം അവതരണ അനുമതി നൽകി. തൃശൂർ പൂരം, പി വി അൻവറിന്റെ ആരോപണങ്ങൾ, എ ഡി ജി പി ആർ എസ് എസ് കൂടിക്കാഴ്ച, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, മുകേഷിന്റെ അറസ്റ്റ് തുടങ്ങി സർക്കാരിനെതിരായ വിവാദങ്ങളുടെ ഘോഷയാത്രയ്ക്കിടെയാണ് ഇക്കുറി നിയമസഭാ സമ്മേളനം ചേരുന്നത്. ദിവസവും ഓരോ വിഷയം സർക്കാരിനെതിരെ പ്രയോഗിക്കുകയാണ് പ്രതിപക്ഷത്തിന്റെ പദ്ധതി. മൂന്നാറിലെ ഒരു റിസോർട്ടിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അനുവദിക്കാൻ 75,000 രൂപ കൈക്കൂലി വാങ്ങി എന്ന കേസിൽ ഇടുക്കി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡി എം ഒ ഡോക്ടർ എൽ മനോജിനെ വിജിലൻസ് അറസ്റ്റ് ചെയ്തു. കരുനാഗപ്പള്ളി സ്വദേശിയാണ്. അഴിമതി ആരോപണങ്ങളുടെ പേരിൽ തിങ്കളാഴ്ച ആരോഗ്യവകുപ്പ് ഡി എം ഒയെ സസ്പെൻഡ് ചെയ്തിരുന്നു. ചൊവ്വാഴ്ച കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ സസ്പെൻഷൻ സ്റ്റേ ചെയ്തു. തുടർന്ന് ഇന്നലെ ഓഫീസിലെത്തിയപ്പോഴാണ് വിജിലൻസിന്റെ നടപടി. കുണ്ടന്നൂരിലെ ഹോട്ടലിൽ ലഹരി പാർട്ടി നടത്തിയതിന് അറസ്റ്റിലായ കുപ്രസിദ്ധ ഗുണ്ട ഓംപ്രകാശും കൂട്ടാളി ഷിഹാസും സമീപകാലത്തെ രഹസ്യമായി ശ്രീലങ്കയും ലക്ഷദ്വീപും സന്ദർശിച്ചെന്ന വിവരം അന്വേഷണ സംഘം പരിശോധിക്കുന്നു. ഞായറാഴ്ച പുലർച്ചെ ഹോട്ടലിൽ ഇവരെ സന്ദർശിച്ച നടൻ ശ്രീനാഥ് ഭാസി, നടി പ്രയാഗ മാർട്ടിൻ എന്നിവരെ ഇന്ന് അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. രാവിലെ 10 മരട് പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാകാൻ ഇരുവർക്കും നോട്ടീസ് നൽകി. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഇവർ നടത്തിയ ഓൺലൈൻ സാമ്പത്തിക ഇടപാടുകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ ഓൺലൈൻ വാർത്തകൾ അവതരിപ്പിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നമസ്കാരം.